ರಾಷ್ಟ್ರೀಯ ಹೆದ್ದಾರಿಯ ಕುಂಬಳೆ ಆರೆಕಾಡಿಯಲ್ಲಿ ಟೋಲ್ ಗೇಟ್ ನಿರ್ಮಾಣದ ವಿರುದ್ಧ ಹೋರಾಟ ಸಮಿತಿ ನೇತೃತ್ವದಲ್ಲಿ ಪ್ರತಿಭಟನಾ ಜಾಥಾ ಸೋಮವಾರ ನಡೆಯಿತು. ಕುಂಬಳೆ ಪೇಟೆಯಿಂದ ಮೆರವಣಿಗೆ ಮೂಲಕ ಆಗಮಿಸಿದ ಪ್ರತಿಭಟನಾಕಾರರು ನಿರ್ಮಾಣ ಸ್ಥಳಕ್ಕೆ ಜಾಥಾ ತಲುಪ್ತಾ ಇದ್ದಂತೆ ಪೊಲೀಸರು ತಡೆದರು. ಜಾಥಾವನ್ನು ಕುಂಬಳೆ ಗ್ರಾಮ ಪಂಚಾಯತ್ ಅಧ್ಯಕ್ಷೆ ಯುಪಿ ತಾಹಿರಾ ಉದ್ಘಾಟಿಸಿದರು. ಪುತ್ತಿಗೆ ಪಂಚಾಯತ್ ಅಧ್ಯಕ್ಷ ಸುಬ್ಬಣ್ಣ ಅಳ್ವ, ಕುಂಬಳೆ ಪಂಚಾಯತ್ ಉಪಾಧ್ಯಕ್ಷ ನಾಸರ್ ಮುಗ್ರಾಲ್, ರಘುದೇವನ್ ಮಾಸ್ಟರ್ ಮಾತನಾಡಿದರು. ವಿವಿಧ ರಾಜಕೀಯ ಪಕ್ಷಗಳ ವರ್ತಕರ ಸಮನ್ವಯ ಸಮಿತಿ ನಾಗರಿಕರು ಪ್ರತಿಭಟನಾ ಜಾಥಾಕ್ಕೆ ಬೆಂಬಲವನ್ನ ಸೂಚಿಸಿದರು. ഇവിടുത്തെ ജനങ്ങൾ ആവശ്യപ്പെടുന്ന കൂട്ടയവർക്കാണ് അത് ആദ്യം അനുവദിക്കണമെന്നാണ് ഈ സമരം. മാത്രമല്ല ഈ സമരം ഈ ജനങ്ങൾ ആവശ്യപ്പെടുന്ന കൂട്ടയവർക്കെടുത്ത് കൂടി സ്ഥാപിക്കണമെന്ന് ആവശ്യപ്പെടുന്നു. എല്ലാ ജനങ്ങളെയും അണിനിരത്തിക്കൊണ്ടാണ് ഈ സമരത്തെ പൊളിക്കാൻ ദേശീയവാദ അതോറിറ്റി പല കളികളും നടത്തിയിട്ടുണ്ട്. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളണം, ഇവിടത്തെ ഈ പണി അവസാനിപ്പിച്ച് ഇവിടുത്തെ കരാറുകാരനെ ഇവിടെ നിന്ന് ഓടിക്കാൻ ഞങ്ങൾക്ക് അറിയാഞ്ഞിട്ടല്ല, പക്ഷേ മാന്യത കൊണ്ട് ചെയ്യാത്തതാണ്. നിങ്ങൾ വിചാരിക്കേണ്ട ഞങ്ങള് പാവങ്ങളാണ് എന്ന് നന്നായി അറിയാം. എല്ലാ പാർട്ടിയുടെ ആളുകളും ഇതിനകത്തുണ്ട്. നിങ്ങളുടെ വാഹനം ഇവിടെ ഉണ്ടാവില്ല. എല്ലാം ഞങ്ങള് വേണ്ട വിലയിൽ കൈകാര്യം ചെയ്യും. പക്ഷെ ഞങ്ങൾക്ക്